അച്ഛനെ മരിച്ചിട്ടുള്ളൂ, മക്കള് രണ്ടാൾ ബാക്കിയുണ്ട്. മര്യാദയ്ക്ക് ഉരുപ്പടികൾ തിരിച്ചേരണം വലത്. വേഷം കെട്ടെടുത്താലുണ്ടല്ലോ. ഞാൻ പറയുന്നൊന്ന് കേക്ക് മക്കളെ. ഞങ്ങൾക്കൊന്നും കേക്കണ്ട. അച്ഛന്റെ വിശ്വസ്തനായി നടന്നിട്ട് തഞ്ചം കിട്ടിയപ്പോ എല്ലാം ഒതുക്ക നോക്കുന്നല്ലടാ. അയ്യോ, ദൈവദോഷം പറയല്ലേ, ഒരു പണവിടെ സ്വർണം പോലും ഇതുവരെ ഈ മനുഷ്യനെ ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ടായിരിക്കും ഇട്ടുമൂടാനുള്ള സ്വർണം മുഴുവൻ കാക്ക കൊത്തി കൊണ്ടുപോയെന്ന് പറഞ്ഞ് കൈമലത്തി കാണിക്കുന്നല്ലേ. മോനെ സത്യം പറയടാ, എവിടെയാടാ സ്വർണം ഒളിപ്പിച്ചേക്കണത്? ഒരു സ്വർണം ഒളിപ്പിച്ച് വെച്ചിട്ടില്ല. മാറിയോട് ഒന്ന് നിർത്തണ്ടോ? ഇനി എന്റെ അച്ഛനെ തല്ലരുത്. അല്പമെങ്കിലും മനുഷ്യത്വം കാണിച്ചൂടെ. 10-30 കൊല്ലം ഭൂതത്താനെ പോലെ നിങ്ങളുടെ നിധി കാത്തുകൊണ്ടിരുന്ന മനുഷ്യനാണത്. തണ്ണിച്ചോരല്ലാണ്ടിങ്ങനെ പെരുമാറരുത്. നീയും കൂടി ചേർന്നുള്ള കള്ളകളി അല്ല. കള്ളക്കളി അല്ല, അനന്തൻ ഇങ്ങനെ ഒരു ചതി ചെയ്യുന്ന സ്വപ്നത്തിൽ പോലും ഞങ്ങളാരും കരുതിയില്ല. എന്നിട്ട് അനന്തരം എവിടെ? എവിടെ ഉണ്ടെങ്കിലും ഞാൻ അവനെ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുതരാം. ദൈവം ഇത് ഈ പാവത്തിനൊന്നും ചെയ്യരുത്. ഞാൻ നിങ്ങളുടെ കാലിൽ പിടിക്കാം. അനന്തനെ നീ എപ്പോ കൊണ്ടുവരും? ഒരാഴ്ച. ഒരാഴ്ച എനിക്ക് അവധി. ശരി, ഒരാഴ്ച. അതിനുള്ളിൽ ഞങ്ങൾക്ക് കിട്ടേണ്ട ഉരുപ്പടികൾ തിരിച്ചു കിട്ടിയില്ലെങ്കിൽ ഒറ്റെണ്ണത്തിന്റെ ശവം പോലും ബാക്കിയാണില്ല. ആ വാണ. അച്ഛാ, ഈശ്വര, ഈ വയസ്സുകാലത്ത് കള്ളെന്നുള്ള പേര് കേൾക്കേണ്ടി വന്നല്ലോ. അച്ഛൻ വിഷമിക്കരുത്, അനന്തനെ കണ്ടുപിടിച്ച് അവന്മാരുടെ സ്വർണം ഞാൻ തിരിച്ചേൽപ്പിക്കും. ഒരാഴ്ച കൊണ്ട് നീ അവനെ എവിടുന്ന് കണ്ടുപിടിക്കും മോനെ? ഞാൻ കണ്ടുപിടിക്കും. അച്ഛന്റെ ജയദേവനാ പറയണേ. നിന്റെ അച്ഛൻ ഒരിക്കലും തെറ്റ് ചെയ്തിട്ടില്ല. നീ അത് തെളിയിക്കണം. തെളിയിക്കും, ഞാൻ തെളിയിക്കും അച്ഛാ. പക്ഷേ ഒരാഴ്ച പോലും കാത്തിരിക്കാൻ ആ മനസ്സിന് കരുത്തുണ്ടായിരുന്നില്ല. എന്നേക്കുമായി ഈ ഭൂമിയോട് തന്നെ യാത്ര പറഞ്ഞ് അച്ഛൻ പോയി. ആ ആത്മാവിനോടുള്ള കടപ്പാട് തീർക്കാൻ സാധിച്ചില്ലേ പിന്നെ എന്റെ ജന്മം കൊണ്ട് ഒരർത്ഥമില്ല. ആതിരയിലൂടെ അനന്തനെ കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് ഞാൻ കരുതി. അതിനു വേണ്ടിയിട്ടായിരുന്നു ഈ വേഷം കെട്ടലൊക്കെ. അല്ലാതെ ആരെയും വേദനിപ്പിക്കാനൊന്നുമില്ല. അനന്തനുമായിട്ട് എനിക്ക് അങ്ങനെ ഒരു ബന്ധമില്ല. സ്നേഹം എന്ന് പറയുന്നത് പിടിച്ചു പറിച്ചെടുക്കാൻ പറ്റുന്നതല്ലല്ലോ, മനസ്സിൽ തനിയെ തോന്നേണ്ടതല്ലേ. ആരെ കണ്ടുപിടിക്കാനാണെങ്കിലും ഞാൻ കൂട്ടു നിൽക്കാം, പക്ഷേ ആതിരെ ഒരിക്കലും മറക്കരുത്. ആതിരെ, ഐ എം റിയലി സോറി. ആതിരെ പറഞ്ഞത് നേരാ. ഈ സ്നേഹം എന്നൊക്കെ പറഞ്ഞ ആർക്കും പിടിച്ചു പറിക്കാൻ പറ്റില്ലല്ലോ. ബോധ്യായി, എനിക്കിപ്പോ ശരിക്കും ബോധ്യായി. സോറി, ഭാർഗവനും രാഘവനും നിങ്ങളൊറ്റുകൊടുത്ത് ഞാനാ. പക്ഷേ ഇങ്ങനെ ഒരു ട്രാജഡി സ്റ്റോറി നിങ്ങൾക്കുണ്ടാവുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. സോറി എന്ന് പറയുന്നതിൽ അർത്ഥമില്ല എന്ന് എനിക്കറിയാം, പക്ഷെ അതല്ലാതെ ഇപ്പം എനിക്കൊന്നും പറയാനില്ല. സ്വാമി അല്ല, ജയദേവ, രാമദാസ, ഒരുപാട് ഉപദ്രവം ഞാൻ നിങ്ങൾക്ക് ചെയ്തിട്ടുണ്ട്. അറിവില്ല പാവിയാണെന്ന് കരുതി ഓർക്കണം. അത്രേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. എൻ്റെ മനസ്സിൻ്റെ കൺട്രോള് കൈവിട്ടിട്ടാ. പറഞ്ഞേ മറിച്ചാതിരെ. തള്ളാനും വയ്യ, കൊള്ളാനും വയ്യ എന്ന അവസ്ഥയിലായിപ്പോ. അനന്തനെ കൈ കിട്ടുന്നവരെ കാര്യങ്ങളുടെ സത്യാവസ്ഥ വൈദ്യരോട് പറയാൻ പറ്റില്ല. കൂടുതൽ വൈകിയ ആതിര എനിക്ക് നഷ്ടപ്പെടുകയും ചെയ്യും. എന്തായത് ജയദേവ, കലാശക്കളി വരെ എത്തിയിരിക്കുമ്പോഴാണോ ഇങ്ങനെ ഒരു തളർച്ച? അനന്തനെ എനിക്കേ അറിയൂ. ആഗ്രഹിച്ചത് നേടാൻ വേണ്ടി അവൻ എന്ത് ചെയ്യാനും മടിക്കില്ല. താനിവിടെയുള്ള വിവരം അനന്തൻ അറിഞ്ഞിട്ടില്ലാത്ത സ്ഥിതിക്ക് താനെന്തിനാടോ പേടിക്കണേ? കല്യാണ പന്തലിൽ വെച്ച് അനന്തൻ ജയദേവനെ കണ്ടു ഞെട്ടും. ആ നിമിഷം മുതലുള്ള സംഭവങ്ങളെല്ലാം ഈശ്വര അനുഗ്രഹം കൊണ്ട് നമ്മൾ ചാർട്ട് ചെയ്ത പ്രകാരം തന്നെ നടക്കും. നീ ധൈര്യമായിട്ടിരിക്ക. ഇതിൽ കൂടുതൽ സ്നേഹവും ധൈര്യവും എനിക്ക് വേറെ എവിടെ നിന്നും കിട്ടാനില്ല. എന്നിട്ട് ഞാൻ തോക്കുകയാണെങ്കിൽ ഈ ജയദേവൻ പിന്നീടൊക്കെ മനസ്സിൽ ഓർമ്മ മാത്രമേ മാറും. അതെ ജയദേവ. എന്താ ഇത്? കൂടുതലൊന്നും എഴുതുന്നില്ല. എന്തായാലും അമ്മയും സ്വർണവും കല്യാണ സമയത്തെത്തുക. എന്റെ വിജയമാണെങ്കിലും പരാജയമാണെങ്കിലും അതിന് നിങ്ങൾ സാക്ഷികളാകണം. ഇവിടെ എന്നെ സഹായിക്കാൻ നല്ലവരായ എന്റെ കൂട്ടുകാരുണ്ട്. പിന്നെ ¶¶
कैरू मामली समय आवणुते मंडपोट चलते अवड़े पूर्ति ऐसा कुटे समय आवणु वे कैद्रे मुत्तुस्वामी मेदी तुटा नंदी।